Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Mataji. Thank you, Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminidhi Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple ISKCON Mangalore ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ദൈവികവും ആസുരികവുമായിട്ടുള്ള സ്വഭാവങ്ങൾ. നമ്മൾ ദൈവിക ഗുണത്തിലുള്ളവർ എങ്ങനെയാണ്, ആസുരിക സ്വഭാവം എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തില് ഭഗവാൻ പറയുന്നത്. ദൈവിക ഗുണത്തിലുള്ളവരെ കുറിച്ചും ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ചാണ് കൂടുതലും ഇതിൽ നമുക്ക് പറഞ്ഞു തരുന്നത് ഈ അധ്യായത്തില്. നമ്മൾ ഇന്നലത്തെ അധ്യായം 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം നമ്മൾ കണ്ടു. ഹരേ കൃഷ്ണ അല്ലെ? പുരുഷോത്തമ യോഗം. ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് എല്ലാവരും ചെയ്തോ? നിങ്ങൾക്ക് സംശയം ഉണ്ടോ അതിലെന്തെങ്കിലും? രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ, നാലാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതായിരുന്നു? അശ്വത്ഥവൃക്ഷത്തിന്റെ വേരുകൾ എവിടെയാണ്? അതൊന്ന് പറഞ്ഞു തരണമായിരുന്നു മാതാജി. ഞങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് മാതാജി. പറഞ്ഞതല്ല വേരുകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വേരുകൾ എവിടെയാണെന്നല്ലേ ചോദിച്ചത്? ഭൂമിയുടെ അടിയിലാണോ, താഴെയാണോ, മുകളിലാണെന്നാണ് ചോദ്യം. രണ്ടാമത്തെ മുകളിലാണല്ലേ ഉള്ളത്? മുകളിലല്ലേ? അടിയില്. അടിയിലെന്ന് പറയുന്നത് അല്ല, തല തിരിഞ്ഞിട്ടൊന്നല്ലേ മാതാജി പറഞ്ഞത്? അപ്പൊ മുകളിലല്ലേ അതിന്റെ പേരുണ്ടാവും? മുകളിലാണ്. വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും എന്നല്ലേ ഇതിൽ പറഞ്ഞിരിക്കുന്നത്? ക്വസ്റ്റ്യൻ ആയിരിക്കില്ല. നിങ്ങൾക്ക് ഊഹിച്ചൂടെ? 16ാമത്തെ അധ്യായമില്ലേ? അപ്പൊ അത്ര ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും അത്. എളുപ്പത്തിൽ ചോദ്യം തരം ഉണ്ടാവില്ലല്ലോ. എന്തായാലും 16ാമത്തെ അധ്യായമില്ലേ? അതെല്ലാവരും തെറ്റി തോന്നുന്നുണ്ട്. എല്ലാവരും മോളില് വേറെ എഴുതി. പക്ഷെ അതില് മാതാജി അതിലൊരു കാര്യമുണ്ട്. സാധാരണ എല്ലാ വൃക്ഷങ്ങളുടെയും വേര് താഴെ തന്നെയാണ്. അപ്പൊ പിന്നെ ഇത് സ്പെഷ്യലി ചോദിച്ചപ്പോ നമ്മൾ വിചാരിച്ചു ഇത് മേൽപോട്ട് എന്നുള്ളതല്ലേ. അതുകൊണ്ട് ഇത് എല്ലാവർക്കും അറിയാലോ. സാധാരണ വൃക്ഷത്തിന്റെ വേര് താഴെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നപ്പോ സംശയം തോന്നിയെന്ന് മാത്രം. ഈ വൃക്ഷത്തിന്റെ വേരുകൾ മേൽപോട്ടെന്ന് പറയുന്നുണ്ട് നമ്മളടുത്ത് അല്ലെ? അതുകൊണ്ടാണ് സംശയം തോന്നിയത്. നമ്മുടെ മേലോട്ടൊന്ന് എഴുതിയ ഒരു വിധം എല്ലാവരും. അപ്പൊ നമ്മൾ മുകളിൽ എഴുതി അത് തന്നിട്ടുണ്ട് മാതാജി. രണ്ടാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട് ഈ വേരുകൾ മുകളിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത് അല്ലെ? നമ്മൾ വേരുകള് മുകളിലോട്ടാണ്. അപ്പൊ തുടങ്ങുന്നത് എവിടെ നിന്നാണ് ആ വൃക്ഷം? അപ്പൊ താഴെ മുകളിലേക്ക് ബ്രഹ്മലോകത്തിലേക്ക് പോവാം. ബ്രഹ്മലോകത്തിൽ നിന്നാണ് തുടങ്ങുന്നത് അല്ലെ? ബ്രഹ്മലോകത്തിൽ നിന്ന് തുടങ്ങി അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അവിടെ ഒരു ഇതുണ്ട്, അതിന്റെ വേരുകൾ താഴോട്ടും പോകുന്നുണ്ട് മാതാജി അതില്. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു. അതെ, ഈ തുടങ്ങിയിട്ട് ഭൂമിക്കടിയിൽ ഉറപ്പിച്ചിരിക്കുന്നു എന്നൊരു ശ്ലോകത്തില് വിവരിച്ചതിൽ പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ വേരുകള് മുകളിലേക്ക് ബ്രഹ്മലോകത്തേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങള് മുകളിലേക്ക് തന്നെ എഴുതിച്ചു. ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ അത് എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് ആസ്തിക്യം, നിരീശ്വരവാദം പ്രവണങ്ങളായി വളർന്നു വരുന്നെന്ന് പറയപ്പെടുന്നു. ഈ വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്ത് നിന്നും തുടങ്ങി മറ്റ് വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലുമാണ്. മനുഷ്യൻ ഉപരിലോകങ്ങളിലും പുണ്യകർമ്മം ഫലങ്ങൾ അനുഭവിച്ച ശേഷം അതായത്
അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എവിടത്തു കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണത്? മനുഷ്യഗ്രഹത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്. അപ്പൊ അത് എവിടേക്കാ വരുന്നത്? അപ്പൊ അത് താഴ്ത്തിക്കല്ല വരുന്നത്. ബ്രഹ്മലോകം ഏറ്റവും മുകളില്, മനുഷ്യലോകം താഴ്ത്തല്ലേ? ഭൂലോകം എവിടെയാണ്? ചോദിച്ചാല് ഓക്കെ പിന്നെ ശരി. ഉണ്ട് സ്ഥിതി ചെയ്യുന്നതല്ലേ ഇത്? സ്ഥിതി ചെയ്യുന്നത് എവിടെയാന്നല്ലേ? അപ്പൊ അത് മുകളിലല്ലേ വരിക? താഴത്തേക്ക് പോരുകയാണ്. ആ വൃക്ഷത്തിന്റെ വേര് ശരി ബ്രഹ്മലോകത്തിലാണ്. പക്ഷെ ആ ബ്രഹ്മലോകത്തിൽ നിന്ന് അത് എവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്? ഭൂമിക്ക് അടിയിലാണോ, ഭൂമിക്ക് മുകളിലാണോ, ഭൂമിക്ക് താഴെയാണോ? അപ്പൊ അത് ഭൂമി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, അത് ശരിയാണ് മാതാജി. പക്ഷെങ്കിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ്. അപ്പൊ സ്ഥിതി ചെയ്യുന്നത് അതിന്റെ ബേസിക് ഇത് എവിടെയാന്നുള്ളതല്ലേ വരിക? സംശയം കൊണ്ട് ചോദിക്കുകയാണ്. നമുക്ക് ക്ലിയർ ആക്കണല്ലോ. മാർക്കല്ല പ്രധാനം. പക്ഷെ ഇതിനെ മനസ്സിലായി. ഞങ്ങളുടെ മനസ്സിൽ അത് അങ്ങനെ പൊതിഞ്ഞ ആ കാരണം സ്ഥിതി ഞങ്ങള് ചെയ്യുന്നത്, അതായത് വേര് എങ്ങോട്ടാ വരുന്നെന്ന് വെച്ചാൽ താഴെ, പക്ഷെങ്കിൽ സ്ഥിതി ചെയ്യുന്നത് അതായത് അപ്പം തുടക്കം അതല്ലേ വരിക? വേരുകൾ മേൽപോട്ട് അങ്ങനെയാണെങ്കിൽ ബ്രഹ്മദേവന്റെ ഇരിപ്പിടത്തിലാണ് അതിരിക്കുന്നത്. അവിടെ അതില്ലല്ലോ. അപ്പൊ മുകൾ അതെവിടെ ഇരിക്കുന്നത്? ആ വേര് സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മലോകത്ത് ബ്രഹ്മദേവന്റെ സ്ഥാനത്തിലിരിക്കുന്നതല്ല പറഞ്ഞ അതെ, അപ്പൊ അത് ബ്രഹ്മലോകത്ത്. മുകളിലല്ലേ? അപ്പൊ മുകളിലല്ലേ? അല്ല, ബ്രഹ്മദേവന്റെ ഇരിപ്പിടത്തില് മുകളിൽ എന്ന് പറഞ്ഞാൽ എവിടെ ആവാലോ? അതെ, പക്ഷെ താഴെ അല്ലല്ലോ. ഓപ്ഷനിലില്ല അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ ഇല്ലല്ലോ. ഇല്ല. അപ്പൊ അവിടെ പിന്നെ താഴെ അല്ലല്ലോ. എങ്ങനെ താഴെയാണ്? രണ്ടാമത്തെ ശ്ലോകത്തിൽ കറക്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞുള്ളത് താഴേന്ന്, താഴേക്ക് വളരുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞല്ലോ. താഴേന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ശ്ലോകത്തിൽ വായിച്ചു നോക്കിയേ. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഈ വൃക്ഷത്തിന്റെ വേരുകൾ താഴേക്കാണ് ഇറങ്ങുന്നുണ്ട്. ഇല്ലെങ്കിൽ എനിക്കും വലിയ കൺഫ്യൂസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കണ്ടൂടെ താഴേക്ക് ഇറങ്ങുന്ന വേരുകളും ഉണ്ട്. പിന്നെ ഇത് പടർന്നു പോകാൻ ഈ വൃക്ഷം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഭൗതികമായ ബന്ധങ്ങളാണല്ലോ. അത് അവിടെ നിൽക്കല്ല, അതിങ്ങനെ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെ, താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട് മാതാജി. പക്ഷെങ്കിൽ മോളിന്നല്ലേ താഴത്തേക്ക് ഇറങ്ങുന്നത്? അപ്പം സ്ഥിതി ചെയ്യുന്നത് മോളിലല്ലേ? അത് എവിടെയാണ്? ബ്രഹ്മലോകത്തിൽ ബ്രഹ്മദേവന്റെ ഇരിപ്പിടത്തിലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭൂമിക്ക് മുകളിൽ നിന്നല്ലല്ലോ, ബ്രഹ്മദേവന്റെ ഇരിപ്പിടം തന്നെ പറയണ്ടല്ലോ. ഭൂമിക്ക് മുകളിൽ പല സ്ഥലങ്ങളും ഇല്ലേ? കാരണം താഴെ എന്ന് പറഞ്ഞാൽ എല്ലാ മരങ്ങളുടെയും വേര് താഴെ തന്നെയല്ലേ? അത് നമുക്ക് സംശയമില്ല. അപ്പൊ ഇത് പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പം അല്ല, എല്ലാ മരത്തിന്റെതും അടിയിലാണ് വേര്. പിന്നെ ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളും ഉണ്ട് എന്ന് ഇതിലുണ്ട്. അതവിടെ ശരിയെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. അല്ല, അത് നിങ്ങൾ ക്ലിയർ ചെയ്യാൻ നല്ലതാണ്. കാരണം ഇത് എല്ലാവർക്കും സംശയം വന്ന ആ ക്വസ്റ്റ്യൻ. കാരണം അത് രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ബേസ് ചെയ്തിട്ടാണ് ആ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുമ്പോൾ അതെങ്ങനെയാ വരുന്നത്? ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അല്ലാതെ ശരിക്കും നമുക്ക്, അല്ലെങ്കിൽ ഞാൻ അവിടെ ബ്രഹ്മലോകം എന്ന് തന്നെ പറയണ്ടായിരുന്നു നമുക്ക്. ശരിക്കും ബ്രഹ്മലോകത്ത് ബ്രഹ്മാവിന്റെ സ്ഥാനത്ത് നിന്നാണ്, ബ്രഹ്മദേവന്റെ ഇരിപ്പിടത്തിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. അതല്ലാതെ മുകളിലെ ലോകം എന്നല്ല പറഞ്ഞിരിക്കുന്ന, ബ്രഹ്മദേവന്റെ ഇരിപ്പിടത്തിൽ നിന്ന് പറയുന്നുണ്ടല്ലോ. അത് ശരിക്കും ആ വൃക്ഷത്തിന്റെ പേര് സ്റ്റാർട്ട് ചെയ്യണത് മനസ്സിലാവട്ടോ? മാതാജി സംശയത്തിലുണ്ട്. പക്ഷെ അത് പിന്നെ ക്ലിയർ ആയി. പ്രധാന പേര് എന്ന് പറയും അന്ന് ഉത്തരം ശരി എന്ന് പറഞ്ഞത് മാതാജി. മനസ്സിലായി. അവിടെ സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചപ്പോ നിങ്ങൾ വിചാരിച്ചു ഇതാണ് ഉത്തരം എഴുതിയത് വിചാരിച്ചു. പക്ഷെ നാലാമത്തെ ക്വസ്റ്റ്യൻ മാതാജി, നാലാമത്തെ ക്വസ്റ്റ്യൻ അത് വളരെ ക്ലിയർ ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ശാഖകളാണെന്നുള്ളത്. ഗുണങ്ങൾ ഭാഗത്താണ് പരിപോഷിക്കുന്നത്. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ പരിപോഷിപ്പിക്കുന്നതാണ്. അത് വളരെ ക്ലിയർ അല്ലേ? അല്ല, ത്രിഗുണങ്ങള് ആ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് വൃക്ഷത്തിനെ പരിപോഷിപ്പിക്കുന്നത് എന്താണ്? ത്രിഗുണങ്ങളാണ്. അതെ. അപ്പൊ ആ ശാഖകളിലൂടെ കൊടുത്തിട്ടുണ്ടല്ലോ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ. വൃക്ഷത്തിന്റെ ശാഖകളെയാണ് ക്വസ്റ്റ്യന്റെ സെയിം വേർഡ്സിൽ തന്നെ ഉള്ളത് കൊണ്ട് അതിന് നമുക്ക് സംശയം പക്ഷെ അത് തെറ്റാവാൻ ഒരു വഴിയില്ലല്ലോ. ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിക്കപ്പെട്ട താഴോട്ടും മേലോട്ടും. അതെ. അപ്പം പരിപോഷിപ്പിക്കുക ആ വേർഡ്സ് അടക്കം ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് ത്രിഗുണങ്ങളിലൂടെ പോഷിപ്പിക്കുന്നതല്ല പറയണത്. അതെ, ശാഖകളുടെ പോഷണം.
ശാഖകൾ എന്നല്ലല്ലോ, ഈ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് സാധാരണ വൃക്ഷങ്ങൾക്ക് പോഷണം കിട്ടുന്ന വെള്ളത്തിലൂടെയാണ്, ഈ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് ത്രിഗുണങ്ങളിലൂടെയാണ്. അങ്ങനെയല്ലേ പറയുന്നേ? അല്ല മാതാജി, രണ്ടാമത്തെ ശ്ലോകല്ലേ, ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പരിപോഷിക്കപ്പെട്ട് താഴോട്ടും മേൽപോട്ടും പടർന്നു കിടക്കുന്നു. അപ്പം ശാഖകളാണല്ലോ പരിപോഷിക്കപ്പെട്ടിരിക്കുന്നത് ത്രിഗുണത്തിന്റെ. പോഷിക്കുന്ന വേരിൽ വെള്ളം ഒഴിക്കുമ്പോഴല്ലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, വൃക്ഷം വളരുള്ളൂ. അത് നമുക്ക് ലോജിക്കലി വേരാണ്, പക്ഷെങ്കിൽ ഇതിൽ പ്രത്യേകിച്ച് കൊടുത്തത് കൊണ്ടാണ്, ഇതിൽ വേർഡ് കൊടുത്തിട്ടുണ്ടല്ലോ. അടിയിൽ പറയുന്നുണ്ട് സാധാരണ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് വെള്ളത്തിലൂടെയാണ്, സാധാരണ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് വെള്ളത്തിലൂടെയാണ്, ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെയാണ്. അപ്പൊ നമ്മളൊരു ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയെ ത്രിഗുണങ്ങളാൽ പരിപോഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആ വേർഡ്സ് ഡോട്ട് ടു ഡോട്ട് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ക്വസ്റ്റ്യനും ആൻസർ സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്കത് തെറ്റാനുള്ള ഒരു വഴിയില്ലല്ലോ. അതും എല്ലാവരും തെറ്റിയുണ്ട്. അതുകൊണ്ട് പ്രധാന വേരിലൂടെ തന്നെയല്ലേ ഏത് ഇതിനും പോഷണം കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ അത് മനസ്സിലാക്കി, അങ്ങനെ പ്രധാന വേരിലൂടെ ആയിരിക്കും. പക്ഷെ അതുകൊണ്ട് ഞാൻ ക്ലാസ്സിലും എടുത്തു പറഞ്ഞു, സാധാരണ വൃക്ഷത്തിന് നമുക്ക് എങ്ങനെയാ വേരിൽ വെള്ളം ഒഴിച്ചിട്ടാണ്, പക്ഷെ ഇത് എങ്ങനെയാണ്, നമ്മൾ ഭൗതിക ത്രിഗുണങ്ങളിലൂടെയാണ് കിട്ടുന്നത്. ഞാൻ എടുത്തു പറയുകയും ചെയ്തു. സാധാരണ ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഇത്രയും ക്ലിയർ ആയിട്ട് കൊടുത്തത് കൊണ്ടാണ് തെറ്റിയത്. ശരിക്കും ക്ലിയർ ആയി, പക്ഷെ ഈ രണ്ടാമത്തത് മാത്രമേ അങ്ങനെ തെറ്റി മനസ്സിലാകാതെ. ഇപ്പൊ മനസ്സിലായി അതും. അല്ല, പക്ഷെ ഈ നാലാമത്തെ ക്വസ്റ്റ്യന്റെ ഞാൻ ക്ലാസ്സിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു, സാധാരണ വൃക്ഷങ്ങൾക്ക് പോഷണം കിട്ടുന്നത് വെള്ളത്തിലൂടെയാണെന്ന് പറഞ്ഞു. പക്ഷെ ഈ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെയാണ്. സാധാരണ വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിക്കുക, അപ്പൊ നമുക്ക് നെയ്യും വൃക്ഷത്തിന് വളരാൻ സാധിക്കും. പക്ഷെ ഇതിന് കിട്ടുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെയാണെന്ന് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു എന്നാണ് എന്റെ ഒരു ഓർമ്മ. പറഞ്ഞിരുന്നു. പക്ഷെ ഈ ത്രിഗുണങ്ങളോട് പോഷിപ്പിക്കപ്പെടുന്നത് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. അത് വിത്താണോ, ശാഖകളാണോ, പിന്നെ വേരാണോ എന്നാണ്. അതെ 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 അതെ. അപ്പൊ അത് ശാഖകളാന്ന് എഴുതിയിട്ടുണ്ട്. ശാഖകളല്ല, വേരുകൾ തന്നെയാണ്, വേരിലൂടെ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ എടുത്തു പറയുകയും ചെയ്തു നിങ്ങളെടുത്തത്. അല്ല മാതാജി പറഞ്ഞു എങ്ങനെ പോഷിപ്പിക്കാം, പക്ഷെ അത് ഏതിനെയാണോ, വിത്തിനെയാണോ ശാഖയാണോ എന്നുള്ളതാ ചോദിച്ചത്. അത് ശാഖകൾ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. വേര് പ്രധാന വേര്. പക്ഷെ ശ്ലോകം നോക്കൂ, ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതി ഗുണങ്ങളാൽ പരിപോഷിക്കപ്പെട്ടിരിക്കുന്നു, ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. നിങ്ങൾ പറയുന്നത് ശരി, നിങ്ങൾ അതിന്റെ ഭാവത്തിലും കൂടി വായിച്ചു. നമ്മൾ സ്വന്തം ലോജിക്ക് ഉപയോഗിച്ചാൽ വേരാണ് കറക്റ്റാ, പക്ഷെ ഇതിൽ പ്രത്യേകിച്ച് എഴുതിയത് കൊണ്ടാണ് തെറ്റി. ലോജിക് അല്ല പറയുന്നത്, നമ്മൾ അതിൽ എഴുതിയത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എഴുതിയത് വായിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തില്, മറ്റു വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലുമാണ്. അതും ഈ ശ്ലോകത്തിൽ തന്നെ വായിച്ചു നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റുന്നത്. വേരിനെ കുറിച്ച് പറഞ്ഞതുണ്ട്, അടിവേര് ബ്രഹ്മലോകത്തില്. അപ്പൊ നമ്മളാണെങ്കിൽ ബ്രഹ്മലോകം എന്ന് എടുത്തു പറയണം. ഇത് തന്നെ പറയണം. പിന്നെ ക്ലാസ് കേക്കട്ടെ, നല്ല കുട്ടികളെ. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ജില്ലകൾ. പ്രകൃതിയിൽ ഓരോ ഗുണവും വെവ്വേറെ ഇന്ദ്രിയ വിഷയങ്ങളെ പോഷിപ്പിക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളെ കൊണ്ട് ജീവികൾ വ്യത്യസ്ത വിഷയങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ വേരുകൾ തന്നെയാണ് ആൻസർ കേട്ടോ. ആൻസർ ബ്രഹ്മലോകത്ത്. ശരി, ഇവിടെ വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്ത് നിന്നുണ്ട് പ്രത്യേകം. മറ്റു വേരുകൾ പുണ്യകർമ്മങ്ങൾ. ഒന്ന് ക്വസ്റ്റ്യനിലൊരു എന്താ പറയാ, കുറച്ചൊന്നും ഇങ്ങനെ ട്രിക്കി ആയിട്ട് ഇടാന്ന് പറയില്ല, നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണത് ചെറിയതായിട്ട്. സ്ലൈഡിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ സ്ലൈഡിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു അത്. അപ്പൊ അതിലാണ് ഞാൻ പറയാം, അപ്പൊ അത് ഭാവാർത്ഥത്തിനും കൂടി വരുന്ന പോയിന്റ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോ നമുക്ക് അങ്ങനെ തോന്നുന്നു എന്ന് മാത്രം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അത്
ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒരു കാര്യം നല്ലതാ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ എനിക്ക് അത് കേട്ടപ്പോഴാണ് എന്റെ മനസ്സിൽ തോന്നിയത്. കാരണം ടെസ്റ്റിന്റെ പിന്നാലെ നമ്മൾ നോക്കും കുറച്ച്. മാതാജിയോട് തന്നെ ചോദിച്ചു എന്താന്ന് എനിക്ക് ക്ലിയർ ആക്കി തരണമെന്ന്. പിന്നെ വീണ്ടും മാതാജി ഇട്ട് തന്നു. പിന്നെ എനിക്ക് ഞാൻ ക്ലിയർ ആയി. ഇത് രണ്ടാമത്തത് ആയിട്ടുണ്ടായില്ല, ഇപ്പൊ ക്ലിയർ ആയി. അതും മാർക്കല്ല, നമ്മളെ സംബന്ധിച്ച് അതാണ്. നമ്മളത് അതിനെ കുറിച്ച് ചിന്തിക്കുമല്ലോ. ഒത്തിരി കൂടി അതന്നെ ശരിയെന്ന് നമുക്ക് മനസ്സിലാക്കണമല്ലോ. ഒന്നും കൂടി നമ്മളത് നോക്കും. അല്ലെങ്കിൽ നമുക്ക് പട്ടട്ടാപ്പട്ടാപ്പ ആൻസർ കിട്ടുമ്പോ നമ്മൾ പിന്നെ അത് ശ്രദ്ധിക്കില്ല. പക്ഷെ ഇപ്പൊ മാതാജി പറഞ്ഞ അത് വായിച്ചു വീണ്ടും, അപ്പൊ അതിങ്ങനെ ശാഖയാണല്ലോ, അതല്ലെങ്കിൽ ഇതിങ്ങനെയാണല്ലോ, നമ്മള് വീണ്ടും വീണ്ടും നമ്മളത് ആലോചിക്കുമല്ലോ. അത് തെറ്റി കഴിഞ്ഞിട്ട് നോക്കിയത് വീണ്ടും ക്ലാസ് ഇത് വെച്ചിട്ടാണ് ആൻസർ ഒക്കെ ടിക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് തെറ്റി കഴിയുമ്പോ പോയി നോക്കി വീണ്ടും ഇതെന്താ തെറ്റിയത്. അപ്പോഴാണ് ഇങ്ങനെ നമ്മൾ തെറ്റിപ്പിച്ചത്. അതെ, അത് ചിലത് അങ്ങനെ കുറച്ച് ഇങ്ങനെ ട്രിക്കി ആയിട്ട് ഇടാന്ന് പറയില്ലേ. അതിപ്പം നമ്മൾ ഇൻഡയറക്റ്റ് ആണെങ്കിൽ വേണ്ടി, ഇത് ഡയറക്റ്റ് എഴുതിയിട്ടുണ്ട്. വൃക്ഷത്തിന്റെ ശാഖകൾ പ്രകൃതി ത്രിഗുണങ്ങളാൽ പരിപോഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അത്രയും ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഈ ശാഖ എന്ന് പറയുന്നത് ഈ ഭൗതിക വൃക്ഷങ്ങളെയാണ് ഇവിടെ പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം. ഭാവാർത്ഥല്ല ശ്ലോക. അതിന് ഇത് അതിന്റെ അർത്ഥം കൊടുത്തിരിക്കുന്ന അവിടെ എഴുതിയിട്ടുണ്ട്. ഭാവാർത്ഥല്ല, മീനിങ്ങില്. മീനിങ്ങില് ഭാവാർത്ഥത്തിൽ അത് പറഞ്ഞു. ഞാൻ വേറൊരു ഭാഗത്തും കൂടി അതിന്റെ ഒരു സെന്റൻസ് ഉണ്ടായിരുന്നു, ഞാൻ അതാ നോക്കുന്നത്. ഇത്രയും ഡോട്ട് വേർഡ്സ് ടു വേർഡ്സ് കിട്ടിയപ്പോ പിന്നെ ഇങ്ങോട്ട് നോക്കിയില്ല. പിന്നെ എല്ലാ വൃക്ഷത്തിന്റെ പോലെ ആണെങ്കിൽ പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താണ്? അതെ, അത് കാരണം കൺഫ്യൂഷനായി. രണ്ട് ക്വസ്റ്റ്യനിലും അതാ പറ്റിയത്. സാധാരണ അരയാൽ വൃക്ഷത്തിന് അല്ലെങ്കിൽ തന്നെ പ്രത്യേകത ഉള്ളത്. അരയാൽ വൃക്ഷത്തിന് ഈ പറഞ്ഞ പോലെ വേര് ഒറിജിനൽ ആയിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, അതിന്റെ ശാഖകളിൽ നിന്നൊക്കെ വേര് വന്നിട്ട് വീണ്ടും തുടങ്ങി. ഇല്ലേ, അരയാൽ വൃക്ഷം കണ്ടിട്ടുള്ളത് അങ്ങനെയല്ല നമ്മള് കണ്ടിട്ടുണ്ട്. രണ്ട് മേലോട്ടും ഉണ്ട് താഴോട്ടും ഉണ്ട് അതിന്റെ വേരുകൾ. അത് ഇങ്ങനെ തന്നെയാണ് വേരുകള്. നോർമലി അരയാൽ വൃക്ഷം തന്നെയാണ്. നോർമലി അരയാൽ വൃക്ഷം ഒരിക്കല് അതിൽ കൊമ്പുകൾ ശാഖകളിൽ നിന്നൊക്കെ വേര് മുളച്ച് താഴേക്ക്. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു 2 മാർക്ക് പോയി. മാതാജി 2 മാർക്ക് പോണത്. എല്ലാ ദിവസവും 10 10 തലച്ചൂടായതല്ലേ. അതുകൊണ്ട് അത് മനസ്സിലാവും നമുക്ക്. ഞാൻ ഈ ഒരു സെൻസ് വേറെ എവിടെ വന്നിട്ടുണ്ട്, ഞാൻ അതാ നോക്കുന്നത് എവിടെയാന്ന്. അപ്പൊ അത് കാണില്ല, നാലാമത്തെ വരുന്നത്. ഈ രണ്ടാമത്തെ ശ്ലോകത്തിലായിരുന്നു അത് കണ്ടത്. അല്ല, നാലാമത്തത് ഇതിൽ വരുന്നുണ്ട്. ഇത് വായിച്ചാൽ നമുക്കറിയാം. ഇതിന്റെ ശാഖകൾ എല്ലാ ദിക്കുകളിലേക്കും പടരുന്നുണ്ട്. ഈ ശാഖകൾ കേട്ടോ, ശാഖകളെ കുറിച്ച് പറഞ്ഞ കീഴ്ഭാഗത്ത്, ഈ ശാഖകളുടെ കീഴ്ഭാഗത്ത് മനുഷ്യരും യഥാരൂപം വായിച്ചു എല്ലാവരും. എന്നിട്ട് രണ്ടാമത്തെ ശ്ലോകം വായിച്ചു, ശരിക്കും വായിച്ചു. ഇപ്പൊ ശരിക്കും വായിച്ചു കുടിച്ചിട്ടായി അതിന് അല്ലെ. എല്ലാവരും ആ ശ്ലോകം വായിച്ചു. ഇതിന്റെ ശാഖകളെ കുറിച്ച് പറയാണ്. ശാഖകളുടെ കീഴ്ഭാഗത്ത് മനുഷ്യരുണ്ട്, കുതിര, പശു, നായ, പൂച്ച മുതലായ ജീവികളും. താഴത്തെ ശാഖകളിലാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ മുകളിലെ ശാഖകളില് ഉയർന്ന തലത്തിലുള്ളവര് ശാഖകളിൽ സ്ഥിതി ചെയ്യുന്നത്. ദേവന്മാര്, ഗന്ധർവന്മാര് തുടങ്ങിയവരാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ശാഖ വരും ആൻസർ. അപ്പൊ ഇതില് ഈ മീനിങ് കൊടുത്തതിലുണ്ടല്ലോ അത്. അപ്പൊ പിന്നെ അത് തെറ്റല്ല അതിൽ എഴുതിയിരിക്കുന്നത്. ഈ വൃക്ഷങ്ങളുടെ ശാഖകളിൽ താഴത്ത് പറഞ്ഞിരിക്കുന്നത്, അത് അടിയിൽ താഴത്ത് കറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് കറക്റ്റ് ആയിട്ടുണ്ട്. ശരിയോ, ഇത് സ്റ്റാർട്ടിങ്ങിൽ വായിച്ചു നോക്കിയപ്പോ ശാഖകൾ കണ്ടു, അതങ്ങനെ ആൻസർ എഴുതി. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സാധാരണ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് ജലത്തിലൂടെയാണ്. ഇതിനെ അത് ശരിയാ. അപ്പൊ ആ ക്വസ്റ്റ്യൻ തിരിഞ്ഞു വന്നു.
പിന്നെ തിരിഞ്ഞു നമ്മൾ വന്നു. നേരെ ഡയറക്റ്റ് അത് ചെയ്തിട്ടുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ 15ാമത്തെ അധ്യായം എല്ലാവരും പഠിച്ചു, അത് കാരണം കൊണ്ടല്ലേ. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് 1-2 ഇട്ടാൽ മതി, അപ്പൊ എല്ലാവരും വായിച്ചോളല്ലോ. വായിക്കും, പിന്നെ ഡൗട്ട് വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നമ്മളെ 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങൾ. ദേവാസുര ഭാവങ്ങളില് നമ്മൾ ഇന്ന് ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള സ്വഭാവത്തെ കുറിച്ചാണ് ഈ അധ്യായത്തില് കാണാൻ പോകുന്നത്. കൂടുതലും ആസുരിക സ്വഭാവത്തെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നോക്കാം. അധ്യായം 16 ദൈവാസുര ഭാവങ്ങൾ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർജ്ഞാന യോഗാവ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തവ ആർജവം അഹിംസ സത്യമക്രോധം ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹം നാതിമാനിത ഭവന്തി സമ്പദം ദൈവി അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയിൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ എന്ന് വെച്ചാല് ഭൗതികമായ വസ്തുക്കളോട് നമുക്കുണ്ടാവുന്ന ആഗ്രഹം അതില്ലാതിരിക്കുക, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഇവിടെ എന്തൊക്കെ പറഞ്ഞത്? നിർഭയത, ഒന്ന് നമുക്ക് ഭയമില്ലാതിരിക്കുക. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറഞ്ഞാല് നമ്മുടെ ശരീരത്തിന്റെ ശുദ്ധി, പരിശുദ്ധി. ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, നമ്മൾ ആധ്യാത്മിക കാര്യങ്ങളില് നമ്മൾ നിഷ്ഠയുണ്ടാകുക. ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം കാണിക്കുക, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, ശുചിത്വം നമ്മൾ പറഞ്ഞു ഓൾറെഡി അല്ലെ. പിന്നെ അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം എന്താണ്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പൊ ദൈവിക ഗുണങ്ങളാണ് ഈ പറയുന്നത്. അതായത് ദൈവിക സ്വഭാവത്തിലുള്ളവര്, സത്വഗുണത്തിലുള്ളവർക്കൊക്കെ ഉള്ള ഗുണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ 26 ഗുണങ്ങൾ. ഈ 26 ഗുണങ്ങള് നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. 26 ഗുണങ്ങൾ. ഈ 26 ഗുണങ്ങളും ആധ്യാത്മികമായിട്ട് നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് 26 ഗുണങ്ങള്. ഇത് നമ്മൾ ഇല്ലാത്തത് നമ്മൾ എന്ത് ചെയ്യണം? വളർത്തിയെടുക്കാൻ നോക്കണം. സാമൂഹ്യമായിട്ടും തൊഴിൽപരമായിട്ടും നമുക്ക് ഏത് സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ഈ ഗുണങ്ങളെ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതായിരിക്കണം എന്ത് നമ്മുടെ ലക്ഷ്യമെങ്കിലാണ് നമുക്ക് ആത്മീയമായ പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ് 26 ഗുണങ്ങൾ ഈ പറയുന്നത്. ഇനി ഭഗവാൻ അസുര ഗുണങ്ങളെ കുറിച്ച് പറയാണ്. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഏ പാർത്ഥ, ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം ഇവ അസുര ഗുണങ്ങളാണ്. ഇവിടെ ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം. പാരുഷ്യം എന്ന് വെച്ചാൽ എന്താണ്? നമ്മള് ഭയങ്കര പരുഷമായിട്ട് നമ്മളെല്ലാവരോടും ഒരു പാരുഷ്യത്തോടെ സംസാരിക്കാൻ എന്നൊക്കെ പറയില്ല. പരുഷമായിട്ട് ഒട്ടും ഒരു എന്താ പറയാ, ഒരു സോഫ്റ്റ് അല്ലാതെ സംസാരിക്കാൻ, ഹാർഡായിട്ട് അല്ലെ, പാരുഷ്യം. അതാണ് എന്ത് പറയുന്നത്? പാരുഷ്യം. വേറെ വല്ല വേർഡ് പറയാൻ പറ്റുമോ പാരുഷ്യത്തിന്? മലയാളത്തിൽ കിട്ടോ പ്രഭു? മയവില്ലാതെ
ഇല്ലാതെ സംസാരിക്കാന്ന് പറയും അല്ല നമുക്ക്. അതൊക്കെ എന്താണ്? അജ്ഞാനം. ഇതൊക്കെ എന്ത് ഗുണങ്ങളാണ്? അസുര ഗുണത്തിൽ വരുന്നതാണ്. അസുര സ്വഭാവികളാണ് ഇങ്ങനെയൊക്കെ എല്ലാവരെയും സമീപിക്കുന്നതും സംസാരിക്കുന്നതും അവരോട് ഇടപെടുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ എങ്ങനെയായിരിക്കും? ഇത്തരത്തിലായിരിക്കും അസുര സ്വഭാവികള് പെരുമാറുന്നത്. അതാണ് അസുര സ്വഭാവത്തിൽ വരുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങള്. ദൈവീ സംബന്ധി മോക്ഷായ നിബന്ധായ സുരീമതഃ നിബന്ധായാസുരീമത അശുചം സമ്പദം ദൈവി അഭിജാതസ്യ പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. ഇവിടെ പറയുന്നത് അഭൗതിക ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നതും അസുര ഗുണങ്ങള് ബന്ധനത്തിന് കാരണമാകുന്നതാണ്. അഭൗതിക ഗുണങ്ങൾ എന്ന് വെച്ചാൽ ഭൗതികതയിൽ നിന്ന് നമ്മൾ മാറി. അപ്പൊ ഭൗതികത്തിൽ നിന്ന് നമ്മൾ മാറുമ്പോ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആത്മീയത്തിലായി കഴിഞ്ഞാൽ അത് നമുക്ക് എന്തിനു സാധിക്കും? നമ്മൾ എന്തിലേക്കായി? മുക്തിയിലേക്ക് കടന്നു. മുക്തിക്ക് കാരണമാകുന്നതാണ് അഭൗതിക ഗുണങ്ങള്. അസുര ഗുണങ്ങള് ബന്ധനത്തിന് കാരണമാകുന്നതാണ്. അപ്പൊ പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. അർജുനനോട് പറയുന്നത്. അർജുനൻ എങ്ങനെ പിറന്നവനാണ്? ദൈവിക ഗുണങ്ങളോട് കൂടി പിറന്നവനാണ് അർജുനൻ. അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്നിവിടെ ഭഗവാൻ പറയാണ്. ഇനി ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? ദംഭൂത സർഗലോകസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ പറ്റി വിവരിക്കാം. ഇവിടെ എല്ലാ സൃഷ്ടികളും, ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളും എന്താണ്? ഒന്നുകിൽ ആസുരം അല്ലെങ്കിൽ ദൈവികം, ഈ രണ്ടിൽ ഒന്നിൽ പെടുന്നതാണ്. ഞാനിപ്പോ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞു, ഇനി ആസുരങ്ങളായ കുറിച്ച് പറഞ്ഞു തരാമെന്നിവിടെ ഭഗവാൻ പറയണത്. അപ്പൊ ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഞാനിവിടെ പറഞ്ഞു തന്നു, ഇനി ആസുരങ്ങളായവയെ കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞുതരാൻ പോകാണ് ഭഗവാൻ. പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാ വിതുരാസുരഃ നാ ശൗചം നാ പിശാചാരോ നാ സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് അസുര സ്വഭാവികൾക്ക് അറിയാൻ സാധിക്കില്ല. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്ക് ഉണ്ടാകില്ല. അപ്പൊ അവർക്ക് സത്യസന്ധത ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, പിന്നെ ശുദ്ധി ഒന്നും ആർക്ക് ഉണ്ടാവില്ല? അസുര സ്വഭാവികൾക്ക് ഉണ്ടാവില്ല. മാത്രമല്ല അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, പ്രവൃത്തിയും ച നിവർത്തിയും ച എന്നറിയാം. അപ്പൊ പ്രവൃത്തിയും നിവർത്തിയും ചെയ്യേണ്ടതും അവർക്കറിയില്ല, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നും ആർക്കറിയില്ല? ഈ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. അസുര സ്വഭാവികൾ എങ്ങനെയാണ്? ശാസ്ത്രങ്ങളെ കുറിച്ച് അറിവില്ലാത്തവരാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒന്നിനെ കുറിച്ചും അറിവുണ്ടാവില്ല. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഖൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായിട്ടൊരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ഈ പ്രപഞ്ചം എങ്ങനെയാണ്? അസത്യമാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അസത്യമാണ്, അത് അടിസ്ഥാനരഹിതവുമാണ്, അതിന് നിയന്തമായിട്ടൊരു ഈശ്വരനില്ല. ഇപ്പൊ ഒരു ഭഗവാനല്ല ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്, ഇത് അടിസ്ഥാനരഹിതമായിട്ടുള്ളതാണ്, ഇതിന് നിയന്തമായിട്ടൊരു ഈശ്വരൻ ഇല്ല എന്നാണ് ആര് പറയുന്നത്? ആസുര സ്വഭാവികൾ പറയുന്നത്. അസത്യമാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം എന്താണ്? ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇവിടെ ഉൽപ്പത്തിക്ക് കാരണം, കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം നമ്മുടെ ഇന്ദ്രിയ ആഗ്രഹങ്ങള്, ലൈംഗിക അഭിലാഷം, കാമം, ഇതൊക്കെയാണ് ഇതിന് കാരണം, ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം. അല്ലാതെ യാതൊരു കാരണവും ഇല്ല എന്നാണ് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് പറയുന്നത്. പിന്നെ എന്താ അവര് ചെയ്യുന്നത്? ഏതാം ദൃഷ്ടീമവഷ്ടഭ്യ നഷ്ടമാത്മോൽപബുദ്ധയഃ പ്രഭവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുംക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികൾ എന്താണ്? ലോകനാശകരങ്ങളായിട്ടുള്ള കൊടുംക്രിയകളില് ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ടവരായിട്ടുള്ളവര്
അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികള് ലോകനാശകരങ്ങളായിട്ടുള്ള അതായത് അണ്വായുധം പോലുള്ള പല പല സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇവരെന്ത് ചെയ്യും, അത്തരത്തിലുള്ള പ്രവർത്തികളിലൊക്കെ ഇവരേർപ്പെട്ടു പോകും. അത്തരത്തില് ആസുരിക സ്വഭാവമായിരിക്കും ഇവരില് കാണുന്നത്. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത സത്യാഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ഇവിടെ അടക്കാനാവാത്ത കാമം പൂണ്ട് നമ്മുടെ ആഗ്രഹം, അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ കാരണം കൊണ്ട് ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, വ്യാമോഹിതരായ അസുര സ്വഭാവികൾ എന്ത് ചെയ്യാണ്, ക്ഷണികമായ കാര്യങ്ങൾ, നമ്മളെ നിലനിൽക്കാത്ത ശാശ്വതമല്ലാത്ത കാര്യങ്ങളിൽ ആകൃഷ്ടരായി വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു വരും. അപ്പൊ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും, വൃത്തിഹീനമായിട്ടുള്ള പ്രവർത്തികള്, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സ്വയം തന്നെ നശിക്കുന്ന, മറ്റുള്ളവരെ നശിപ്പിക്കുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആര് ചെയ്തുകൊണ്ടിരിക്കും, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ ഒരു മനോഭാവം ആയിരിക്കും അങ്ങനത്തെ. ഇതിവിടെ പറയുന്നത് ദക്ഷ പ്രജാപതിയെ കുറിച്ചാണ് പറയുന്നത്. ദക്ഷ പ്രജാപതി ആരാണ്, സതീദേവിയുടെ അച്ഛനാണ്, മഹാദേവന്റെ ഭാര്യയാണ് ആര്, സതി. അപ്പൊ അങ്ങനെ ദക്ഷ പ്രജാപതി ഒരു യാഗം നടത്താണ്. അപ്പൊ ദക്ഷ പ്രജാപതിയുടെ മകള് സതി മഹാദേവനെ വിവാഹം കഴിക്കുന്നത് ആർക്കും ഇഷ്ടമല്ലായിരുന്നു, ദക്ഷ പ്രജാപതിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ വിവാഹം നടത്തി സതിയുടെ നിർബന്ധപ്രകാരം വിവാഹം കഴിച്ചു. അപ്പൊ ഈ മഹാദേവനെ അപമാനിക്കാനായിട്ട്, കാരണം ഒട്ടും ഇഷ്ടമല്ല അവർക്ക് പ്രജാപതിക്ക് മഹാദേവന്. അങ്ങനെ ഒരു യാഗം വെക്കാണ്. അങ്ങനെ യജ്ഞം നടത്തുമ്പോ എല്ലാവരെയും ക്ഷണിക്കും, ആരെ ക്ഷണിക്കില്ല, ഈ മകളെയും ഭർത്താവിനെയും വിളിക്കില്ല. ദക്ഷ പ്രജാപതി മകളെയും വിളിക്കില്ല, ഭർത്താവിനെ വിളിക്കില്ല. പക്ഷെ സതി ഇത് അറിഞ്ഞപ്പോ സതി തന്റെ അച്ഛന്റെ യജ്ഞശാലയിലേക്ക് പോകാണ്. അവിടെ ചെന്നപ്പോ മഹാദേവൻ യജ്ഞശിഷ്ടം വെക്കണം എല്ലാവർക്കും. അപ്പൊ മഹാദേവനെ മാത്രം ആര് കണ്ടില്ല, പരിഗണിച്ചില്ല. അവിടെ ഈ അച്ഛൻ പരിഗണിച്ചില്ല. അപ്പൊ അത് കണ്ട് ഭയങ്കര ദേഷ്യം വരാണ് സതീദേവിക്ക്. അങ്ങനെ സ്വയം അഗ്നികുണ്ഡം ഉണ്ടാക്കിയിട്ട് അതില് ആത്മഹത്യ ചെയ്യാണ് ആര്, ആത്മഹൂതി നടത്തും സതീദേവി. ഇതറിഞ്ഞ മഹാദേവൻ അവിടെ എത്തും. മഹാദേവൻ അവിടെ എത്തുമ്പോ ഭയങ്കര ദേഷ്യം വരും മഹാദേവന്. അങ്ങനെ മഹാദേവന്റെ ദേഷ്യത്തിൽ നിന്ന് മഹാദേവൻ അപ്പൊ വരുന്നതാണ് ആര്, വീരഭദ്രൻ വരും. അവിടെ മുഴുവനും നശിപ്പിക്കും. അവിടെ എല്ലാം നശിപ്പിച്ച് ദക്ഷ പ്രജാപതിയുടെ തല അറുത്ത് കളയും. ദക്ഷ പ്രജാപതിയെ കൊല്ലും. അപ്പോ എന്നിട്ടും ദേഷ്യം സഹിക്കാതെ സതീദേവിയുടെ ശരീരം എടുത്തിട്ട് പോകുമ്പോ മഹാദേവനെ ആശ്വസിപ്പിക്കുന്നത്, അതായത് ആ ദേഷ്യം തണുപ്പിക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ വിഷ്ണു ആണ് മഹാദേവന്റെ ആ ദേഷ്യത്തെ ശമിപ്പിക്കുന്നത്. അങ്ങനെ പ്രജാപതിക്ക് തന്റെ തെറ്റ് മനസ്സിലാക്കി മഹാദേവനടുത്ത് മാപ്പ് പറയുന്നതാണ്. അങ്ങനെ മാപ്പ് പറയുമ്പോ പിന്നെ അദ്ദേഹത്തിനെ ജീവിപ്പിക്കാൻ വേണ്ടി ഒരു ആടിന്റെ തല വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത് ആ ദക്ഷ പ്രജാപതി എന്ന് വെച്ചാൽ അഹങ്കാരം കൊണ്ട് താൻ പ്രജാപതിയാണ്, തന്നെ എല്ലാവരും മാനിക്കണം, ബ്രഹ്മാവിന്റെ മകനാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഒരു അഹങ്കാരം ആരിൽ വന്നു, ഈ പ്രജാപതിക്ക് വന്നു. ആ അഹങ്കാരത്തിന്റെ ഫലമായിട്ടാണ് മഹാദേവൻ എന്ന് വെച്ചാല് ത്രിമൂർത്തികളിൽ ഒരാളാണ്, ഇതൊക്കെ അറിയാം. പക്ഷെ ആ മഹാദേവൻ എല്ലാവരും തന്നെ ബഹുമാനിക്കണം. കാരണം ഇത് മഹാദേവൻ ഇതിനു മുന്നേ ഒരു യാഗം നടന്ന സമയത്തും ദക്ഷ പ്രജാപതി അവിടെ ചെല്ലുമ്പോ മഹാദേവൻ വിഷ്ണുവിനെ എപ്പോഴും, മഹാദേവൻ ആരെയാണ്, വിഷ്ണുവിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാദേവൻ അവിടെ ചെന്നപ്പോ എല്ലാവരും ആരെ വണങ്ങി, പ്രജാപതിയെ വണങ്ങി. പക്ഷെ തന്റെ മകളുടെ ഭർത്താവായിട്ട് മഹാദേവൻ എന്ത് ചെയ്തില്ല, തന്നെ വണങ്ങിയില്ല. അപ്പൊ കുറെ ദേഷ്യങ്ങളുണ്ട്. അപ്പൊ തന്നെ എല്ലാവരും ബഹുമാനിക്കണം, താൻ അങ്ങനെ ഒരു ഇതിലാണ് ആര് നിൽക്കുന്നത്, പ്രജാപതി നിൽക്കുന്നത്. അഹങ്കാരം മൂത്ത് അങ്ങനത്തെ ഒരു ലെവലിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ചെയ്തത് കൊണ്ട് എന്താ സംഭവിച്ചത്, ആ യജ്ഞം അലങ്കോലായി, തന്റെ മകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതൊക്കെ സംഭവിക്കുകയാണ്. അപ്പൊ അതായത് ഈ ആസുര സ്വഭാവികളുടെ പ്രവൃത്തി കൊണ്ട് എന്താണ്, അവർക്കും ഗുണം കിട്ടുന്നില്ല, മറ്റുള്ളവർക്കും ഗുണം കിട്ടുന്നില്ല. എല്ലാവർക്കും എന്താ സംഭവിക്കുന്നത്, അവിടെ ഉപദ്രവമാണ് അവിടെ സംഭവിക്കുന്നത്. അതാണ്
ആരുടെ പ്രശ്നം പറയുന്നത്? ഈ അസുര സ്വഭാവത്തിലുള്ളവരുടെ. അവരുടെ പ്രവർത്തികളെ കൊണ്ട് അവർക്കും ഗുണം വരുന്നില്ല, മറ്റുള്ളവർക്കും ഗുണം വരുന്നില്ല. അവരെന്താ വിചാരിക്കുന്നത്? അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. ഇന്ദ്രിയ സംതൃപ്തം, ഇന്ദ്രിയ സന്ദർപ്പണം, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് നമ്മുടെ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നാണ് അവർ കരുതുന്നത്. അക്കാരണം കൊണ്ട് തന്നെ ജീവിത അവസാനം വരെ അളവറ്റ വ്യാകുലതയോടെ അവർ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ടെങ്കിലും അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ധനം സമ്പാദിച്ചു. അപ്പോ ഈ ആസുരിക സ്വഭാവികളുടെ വിചാരം നമ്മുടെ പ്രധാന ആവശ്യം എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ആവശ്യം. അതിനു വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ജീവിത അവസാനം വരെ അവര് വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ കുറെ ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്കൊക്കെ അധീനരായിക്കൊണ്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അവരെന്ത് ചെയ്യും? അന്യായമായിട്ട്, കാരണം ന്യായമായിട്ട് അവർക്ക് അത്ര ചെയ്യാൻ സാധിക്കില്ല, അന്യായമായിട്ടും അവരെന്ത് ചെയ്യാൻ ശ്രമിക്കും? ധനം സമ്പാദിക്കാനായിട്ട് ശ്രമിക്കും. പിന്നെ അസുര സ്വഭാവികൾ എങ്ങനെയാ വിചാരിക്കുന്നത്? ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, ഞാൻ അത് ഭാവിയിൽ കൂടിക്കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനാണ്, ബലവാനാണ്, സന്തുഷ്ടനും സമ്പന്നനുമാണ് ഞാൻ, കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായിട്ട് ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കുന്നു, ദാനം ചെയ്യുന്നു, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ വ്യാമോഹിതരാകും. അപ്പൊ അസുര സ്വഭാവികൾ വിചാരിക്കുന്നത് എനിക്ക് കുറെ ധനമുണ്ട്, ഇപ്പൊ എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ എന്ത് ചെയ്യാൻ സാധിക്കും? ഇനിയും ധനം ഉണ്ടാക്കാനായിട്ട് എനിക്ക് സാധിക്കും. ഇപ്പൊ എനിക്ക് ഇത്ര ധനമുണ്ട്, ഇനി ഇത് ഭാവിയിൽ കൂട്ടിക്കൊണ്ട് വരാൻ എനിക്ക് സാധിക്കും. ഇയാൾ എന്റെ ശത്രുവാണ്, അയാൾ എനിക്ക് കൊല്ലാൻ സാധിക്കും. അതായത് എല്ലാം എങ്ങനെയാ നടക്കുന്നത്? എന്റെ തീരുമാന പ്രകാരമാണ് എല്ലാം നടക്കുന്നത്. അവിടെ ആർക്ക് പങ്കില്ല? ഭഗവാന് യാതൊരു പങ്കുമില്ല. ഞാൻ എന്ത് നിശ്ചയിക്കുന്നോ എനിക്കത് ചെയ്യാൻ സാധിക്കുന്നു. ഭഗവാന് യാതൊരു റോളും ഇല്ല. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ല, തന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഒക്കെ നടക്കുന്നത്. ആര് വിചാരിക്കുന്നത്? അസുര സ്വഭാവികൾ വിചാരിക്കുന്നത്. എല്ലാതും എന്റേതാണ്, എല്ലാത്തിന്റെ ഞാൻ എന്തിനാ വന്നിരിക്കുന്നത്? എനിക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഞാൻ ബലവാനാണ്, എനിക്ക് കുറെ ബന്ധുക്കളുണ്ട്, എന്നെ പോലെ ശക്തിമാനായിട്ടോ സന്തോഷമുള്ളവനായിട്ടോ ആരുമില്ല, എനിക്ക് യാഗം ചെയ്യാൻ സാധിക്കും, ദാനം കൊടുക്കാൻ സാധിക്കും, എനിക്ക് സന്തോഷിക്കാൻ സാധിക്കും, എനിക്ക് എന്താണ് ആഗ്രഹിക്കുന്നത് അത് മുഴുവൻ എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് എനിക്കിപ്പോ ഇത്രയും പൈസ ഉണ്ടായതും ഇത്രയും ധനം ആർജിക്കാൻ സാധിച്ചതും ഒക്കെ എന്താണ്? എന്റെ മാത്രം കഴിവുകൊണ്ടാണ്. ഭഗവാൻ അതിലൊന്നും യാതൊരു പങ്കുമില്ല. അങ്ങനെയാണ് ആര് ചിന്തിക്കുന്നത്? അജ്ഞാനികളായിട്ടുള്ള സ്വഭാവത്തിലുള്ളവർ ചിന്തിക്കുന്നത്. അതായത് ഭഗവാൻ എന്ന് പറഞ്ഞ ശക്തിയില്ല, ഞാൻ ബുദ്ധിമുട്ടി, ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി, എനിക്കിപ്പോ ഒരാളെ ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് അവരെ കൊല്ലാൻ സാധിക്കും, അതും എന്റെ ഇഷ്ടമാണ് എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ അസുര സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ ഈ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അവർക്കപ്പൊ എന്ത് സംഭവിക്കും? അങ്ങനെ പലതരത്തിലുള്ള വ്യാമോഹങ്ങള് അവരിങ്ങനെ തെറ്റായ രീതിയിൽ കുറെ ചിന്തിച്ച് അവരതിലൊക്കെ കുടുങ്ങിയിട്ട് അവരെവിടെ വന്ന് വീഴും? ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ ആയിട്ട് നരകത്തിൽ ചെന്ന് വീഴും. അപ്പൊ ഈ അസുര സ്വഭാവത്തിലുള്ളവർ എവിടെ ചെന്ന് വീഴും? എപ്പോഴും നരകത്തിലാണ് ചെന്ന് വീഴുന്നത്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇവരെങ്ങനെയാണ്? നിഷേധികളാണ്. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് നിഷേധികളാണ്. അവർക്ക് എന്തില്ല? ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള ജ്ഞാനമൊന്നുമില്ല, അജ്ഞാനികളാണ് ഇവര്, അല്ലെ? പിന്നെ അവരെന്ത് ചെയ്യും? അവര് തന്നെ സ്വയം എന്ത് ചെയ്യും? വൈദിക വിധികളൊന്നും അനുസരിക്കാതെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അവർക്ക് തോന്നാണ് ഇത്തരത്തിൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം എന്ന് തോന്നി അവരിഷ്ടത്തിന് അവരെന്ത് ചെയ്യും? യജ്ഞങ്ങളൊക്കെ ചെയ്യും. അവര് തന്നെ സ്വയം ഭഗവാനാകും. എന്നിട്ട് അവര് തന്നെ അവർക്ക് കുറെ യജ്ഞങ്ങൾ ചെയ്യും. അപ്പൊ എന്താണ്? മറ്റുള്ള ജനങ്ങളെയും എന്ത് സംഭവിക്കും? അതില് തെറ്റിദ്ധരിപ്പിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ആചാര്യന്മാരുടെ നിലയിലേക്ക് അവർ ഉയരും. കാരണം അവരുടെ ധാരണ എന്താണ്? അവർ ഭയങ്കര അറിവുള്ളവരാണ്, അല്ലെ? അവരെക്കാളും അറിവുള്ളവരായിട്ട് ആരുമില്ല. അവരെന്ത് ചെയ്യും? സ്വയം ആചാര്യനാകും. അങ്ങനെ അത് വിശ്വസിച്ച് വരുന്ന കുറെ പേര് അവരെന്ത് ചെയ്യും? തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതൊക്കെ ആര് ചെയ്യും? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്യും.
അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയിൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന ശരിയായ ധർമ്മത്തെ പഠിക്കുന്നു. ഈ അസുരന്മാരെന്ത് ചെയ്യും? മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയിൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഠിക്കുന്നു. ഇവര് മിഥ്യാഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായിക്കൊണ്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായിട്ട് ശരിയായ ധർമ്മത്തെ അവർ പഠിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവര് ആസുരിക സ്വഭാവമാണ്, മിഥ്യാഹങ്കാരം. അവരുടെ വിചാരം എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞത് അവർക്ക് സുഖിക്കാൻ വേണ്ടിയുള്ളതാണ്, അവരുടെ നിയന്ത്രണത്തിലുള്ളതാണ്, അവർക്ക് എന്താണ് ആഗ്രഹിക്കുന്നത് അവർക്ക് അത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ അവർ പരമപുരുഷനോട്, കാരണം അവരിൽ എല്ലാതും ഉണ്ട്, ശക്തിമാന്മാരാണ്, അവർക്ക് എല്ലാ ശക്തികളുണ്ട്, എല്ലാവരും അവരെ വടങ്ങാണ്. അപ്പൊ അങ്ങനെ അവർ ചിന്തിച്ചുകൊണ്ട് അവരെന്താണ്? ഭഗവാനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായിട്ടുള്ള ധർമ്മത്തെ അവർ പഠിക്കും. കാരണം അവരെ രീതിയിൽ അവർ കാണുന്നതാണ് എന്ത്? ധർമ്മം. അവർ ചെയ്യുന്നതാണ് കാരണം അവർക്ക് ശാസ്ത്രത്തെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് അവർക്ക് തെറ്റേതാണ് ശരിയേതാണെന്ന് അറിയില്ല. അവര് തെറ്റ് ചെയ്താലും അവരെന്ത് വിചാരിക്കും? ഇതാണ് ശരി. അവരെ കാഴ്ചപ്പാടിൽ എന്താണ്? അത് ശരിയാണ് അവർ ചെയ്യുന്നത്. അത് തെറ്റും ശരിയും അറിയണമെങ്കിൽ എന്ത് വേണം? ആദ്യം തെറ്റെന്താണ് ശരിയാണെന്ന് എന്താണെന്ന് മനസ്സിലാക്കിയാലാണ് അവർ ചെയ്യുന്ന തെറ്റോ ശരിയെന്ന് അവർക്ക് അറിയാൻ പറ്റുള്ളൂ. അവരതുകൊണ്ട് ഭഗവാനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായിട്ടുള്ള ധർമ്മത്തെ അവര് പഠിക്കുന്നു. താനേഹം ദിശതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപ്രാമ്യ ജസ്രമശുഭാം ആസുരീക്ഷേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാത്മന്മാരെ ഭൗതിക ജീവിതത്തിലെ സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? ഇങ്ങനെ ഈർഷ്യാലുക്കളായിട്ടുള്ള ദുർബുദ്ധികളായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഭഗവാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇവരെ വീണ്ടും ഭഗവാൻ എവിടെ തന്നെയാണ് ജനിപ്പിക്കുന്നത്? അവര് അസുര യോനികളിൽ തന്നെയാണ്. അപ്പൊ ഇവർക്ക് ഒരിക്കലും ആരറിയാൻ സാധിക്കുന്നില്ല? ഭഗവാൻ അറിയാൻ സാധിക്കുന്നില്ല. ഈ മനുഷ്യ അധമന്മാരായിട്ടുള്ള ദുർബുദ്ധികളായിട്ടുള്ള ഈർഷ്യാലുക്കളായിട്ടുള്ള ഈ അസുര യോനികളിൽ തന്നെ ഇവരെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അവർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല. ഭഗവാൻ എങ്ങനെയാണ്? എത്രയോ കാരുണ്യവാനാണ് ഭഗവാൻ. പക്ഷെ ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നില്ല. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമാ പ്രാപൈവ കൗന്ദേയ തതോ യാദ്യാധമാം ഗതിം. ഹേ കുന്തിപുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയണത്? ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് എത്ര തവണ ജന്മം എടുത്താലും അവർക്ക് എന്ത് സാധിക്കുന്നില്ല? ഭഗവാന്റെ അടുത്തെത്താൻ കഴിയുന്നില്ല. ക്രമേണ വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോകാണ് അവര്, നീചങ്ങളായ തലങ്ങളിലേക്ക് പോകാണ് ആര് ചെയ്യുന്നത്? ഈ ആസുര സ്വഭാവത്തിലുള്ളവര് പോകുന്നത്. അപ്പൊ ഈ ആസുര സ്വഭാവത്തിലുള്ളവര് തരത്തില് താഴ്ന്നു പോകുന്നല്ലേ അവര് മനുഷ്യന്മാരിൽ അധമന്മാരെന്ന് പറഞ്ഞു. ഇവരെ നമുക്ക് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് ഈ വനാന്തര പ്രദേശങ്ങളിലൊക്കെ കാണുന്ന മനുഷ്യരാണ്. പക്ഷെ സ്വഭാവം എങ്ങനെയായിരിക്കും? മൃഗങ്ങളുടെ സ്വഭാവമുള്ള അത്തരത്തിലുള്ളവരൊക്കെ നമുക്ക് എന്ത് പറയാ? ഈ അസുര സ്വഭാവത്തിൽ പറയാൻ പറ്റുന്നത് കേട്ടോ. വനാന്തരങ്ങളിലൊക്കെ കാണുന്നവര് അവരെ വീണ്ടും വീണ്ടും അവരെങ്ങനെ തന്നെ വരുന്ന പറയണത്? നീചങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു എന്നാണ് പറയുന്നത്. ത്രിവിധം നരകസ്യേത്യം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധാസ്തഥാ ലോഭ തസ്മാദത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നരകത്തിന്റെ കവാടങ്ങൾ 3 പറയുന്നത്. ഏതൊക്കെയാണ് പറയുന്നത്? കാമം, ക്രോധം, ലോഭം. ഇത് 3 നരകത്തിന്റെ കവാടങ്ങളാണ്. നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് കാമം, രണ്ടാമത്തത് ക്രോധം, പിന്നെ ലോഭം. ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ഇതിന് 3 ഉപേക്ഷിക്കണം. കാരണം ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ് എന്ത്? ഈ 3. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ളവര് ഉപേക്ഷിക്കണം. ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ് എന്ത്? നമ്മുടെ കാമം, നമ്മുടെ ആഗ്രഹങ്ങള്, പിന്നെ ക്രോധം, പിന്നെ ലോഭം, ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള നമ്മളെ ആഗ്രഹം. ഇപ്പൊ നമുക്ക് കാറ്, വീട്, ഇതൊക്കെ നമുക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള ജീവിതത്തിന് വേണ്ട കാര്യങ്ങളാണ്. അങ്ങനത്തിനോടുള്ള ആഗ്രഹമാണ് ലോഭം. ഇതൊക്കെ നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ
കഴിഞ്ഞില്ലെങ്കിൽ നമുക്കത് അധപതനത്തിന്, എന്തിന്റെ, ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കും. ഇതൊക്കെയാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടതെന്നാണ് പറയുന്നത്. ഏതേർ വിമുക്ത കൗന്ദേയ തമാദൗരൈസ്ത്രീഭിർനരഃ ആചാര്യാത്മനാശ്രയ തതോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? രക്ഷ പ്രാപിക്കണം. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിന് കാമക്രോധലോഭം, ഇതിൽ നിന്ന് രക്ഷ പ്രാപിച്ച് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ക്രമേണ നമുക്ക് പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ 3 എന്താണ് പറയുന്നത്, നരകദ്വാരങ്ങള് 3 എണ്ണാണ് ഈ നരകദ്വാരങ്ങൾ പറയുന്നത്. ആ 3 എണ്ണത്തിൽ നിന്ന് കാമക്രോധലോഭം, അതിൽ നിന്ന് രക്ഷ നേടി ആത്മസാക്ഷാത്കാരത്തിന് വേണ്ട കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് പതുക്കെ എന്തിലേക്ക് എത്താൻ സാധിക്കും? പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. കാമം, ക്രോധം, ലോഭം എന്നീ ശത്രുക്കളെ കരുതലോടെ ഇരിക്കണം. അപ്പൊ മനുഷ്യർ എന്ത് ചെയ്യണം? ഈ കാമവും ക്രോധവും ലോഭം ഇതിൽ നിന്ന് നമ്മള് കരുതലോടെ ഇരിക്കണം. ഒരാള് കാമക്രോധ ലോഭങ്ങളിൽ എത്രത്തോളം ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അപ്പൊ നമ്മൾ എത്രത്തോളം ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും? പരിശുദ്ധമായിരിക്കും. പിന്നെ വൈദിക സാഹിത്യത്തിൽ പറയുന്ന നിബന്ധനകൾ അനുസരിക്കുക. പിന്നെ നമ്മൾ അതിനുശേഷം എന്ത് ചെയ്യുക? ശാസ്ത്രങ്ങളിൽ പറയുന്ന നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പൊ മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പ്രമാണം എന്ത് സാധിക്കും? ആത്മീയ ഉന്നതിയിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ ഈ ശാസ്ത്രങ്ങള് നമ്മൾ അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ ആത്മീയമായ പുരോഗതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് കൃഷ്ണാവബോധം വളർത്തിയെടുക്കാനായിട്ട് ഭാഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ് എന്ത്? വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളത്. യശാസ്ത്രാവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാ സിദ്ധിമവാപ്നോതി നാസുഖം നാപരാം ഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ ഈ ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുക, അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത നേടാനോ പരമലക്ഷ്യപ്രാപ്തി നേടാനോ സുഖം പോലോ നേടാനായിട്ട് സാധിക്കില്ല. ശാസ്ത്രവിധികൾ അനുസരിക്കാതെ അതിനൊന്നും കണക്കിലെടുക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല, പരമ ലക്ഷ്യപ്രാപ്തി നേടാൻ സാധിക്കില്ല, സുഖം പോലും നേടാൻ സാധിക്കില്ല. നമ്മൾ എന്ത് വേണം? ശാസ്ത്രങ്ങൾ അനുസരിച്ച് വേണം നമ്മൾ പോകാനായിട്ട്. ശാസ്ത്രങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത നേടാനൊന്നും നമുക്ക് സാധിക്കില്ല. അപ്പൊ ഇവിടെ ഈ ആസുരിക സ്വഭാവത്തിനെ കുറിച്ച് പറയായിരുന്നില്ല. അപ്പൊ നമ്മള് ഇവിടെ പറയുന്നത് നമ്മള് ആദ്യം എങ്ങനെയായിരുന്നു നമ്മളിവിടെ നമ്മുടെ സത്യയുഗത്തിൽ നമ്മൾ പറയുമ്പോ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരും ദൈവിക സ്വഭാവത്തിലുള്ളവരും അന്നും ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ 2 ലോകങ്ങളിലായിരുന്നു. ഒന്ന് ഭൂമിക്ക് മുകളിലും ഒന്ന് ഭൂമിക്ക് താഴെ, അങ്ങനെ 2 ലോകങ്ങളിലായിരുന്നു എന്തുണ്ടായിരുന്നത്? അസുരന്മാരും ദേവന്മാരും. അപ്പൊ അവര് തമ്മിലാണ് എപ്പോഴും എന്തുണ്ടായിരുന്നത്? മത്സരങ്ങൾ നടന്നിരുന്നത്. അത് കഴിഞ്ഞ് അടുത്ത യുഗം ത്രേതായുഗം വന്നപ്പോ എന്തായിട്ട് മാറി? ഒരേ ലോകത്തിൽ തന്നെ 2 രാജ്യങ്ങളായിട്ട് മാറി. ആസുരിക സ്വഭാവവും ദൈവികന്മാരുടെ രാജ്യവും അസുരന്മാരുടെ രാജ്യവും 2 രാജ്യങ്ങളായിട്ട് മാറി. എന്ത്? മത്സരം, പ്രശ്നങ്ങള്. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോഴോ ഒരേ കുടുംബത്തിൽ തന്നെയുള്ള വ്യക്തികൾ തമ്മിൽ എന്തായി? മത്സരം. ഇല്ല, ഒരു കുടുംബത്തിൽ തന്നെ അസുരന്മാരുണ്ട് ദേവന്മാരുണ്ട്, അങ്ങനെ വന്നു ആ മത്സരങ്ങള്. ഇനി നമ്മുടെ ഈ കലിയുഗം വന്നപ്പോൾ എന്തായിട്ട് മാറി? ഒരു വ്യക്തിയിൽ തന്നെ എന്തുണ്ട്? ഇത് രണ്ടുണ്ട്. ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും ആരിൽ തന്നെയുണ്ട്? ഓരോ വ്യക്തികളിലും ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഈ ആസുരിക സ്വഭാവത്തിനെ നമ്മൾ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം നമ്മൾ ഓരോ വ്യക്തികളിലും ഇപ്പൊ എന്തുണ്ട്? ആസുരിക സ്വഭാവമുണ്ട്, ദൈവിക സ്വഭാവമുണ്ട്. അപ്പൊ നമ്മൾ ഈ ആസുരിക സ്വഭാവത്തിനെ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തസ്മാത് ശാസ്ത്രം പ്രമേണം തേ കാര്യാവ്യവസ്ഥിതോ ജ്ഞാതോ ശാസ്ത്രാവിധോ നോക്തം കർമ്മ കർത്തൂമിഹാർഹസി. അതുകൊണ്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ലെന്ന് കർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കുക. അപ്പോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം
മാത്രം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രമേണ നമുക്ക് എന്ത് സാധിക്കും? ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. അങ്ങനെ നിയമനിബന്ധനകളൊക്കെ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രമേണ ഉന്നതി കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളുടെ ഇത് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ശാസ്ത്രത്തെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ പറയുന്നത് ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവർക്ക് വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്യുത്കൃഷ്ടമായ ജ്ഞാനം എത്രയും നേടാൻ കഴിഞ്ഞു. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കുക, ഭഗവത്ഗീത ഭഗവാനെ കുറിച്ച് അറിയുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്തു കഴിഞ്ഞാൽ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്ന ഒരു വ്യക്തിക്ക് വേദസംഹിതകൾക്ക്, നമ്മൾ ഈ ശാസ്ത്രങ്ങൾക്ക് നൽകാവുന്നതിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ ജ്ഞാനം നമ്മൾ നേടിക്കഴിഞ്ഞു എന്നറിയാം. കാരണം എല്ലാ ശാസ്ത്രങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുക, കൃഷ്ണാവബോധം ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞു? നമ്മൾ ആ ജ്ഞാനം നേടിക്കഴിഞ്ഞു. ചൈതന്യ മഹാപ്രഭു ഇതിനെ ഏറ്റവും ലളിതമാക്കി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാന്റെ സേവനം ചെയ്യുക, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. 3 കാര്യങ്ങളാണ് മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഭഗവാന്റെ നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, സേവനം ചെയ്യുക. ഈ 3 കാര്യങ്ങളാണ് ജനങ്ങളോട് ഉപദേശിച്ചത്. ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടുവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ നമ്മൾ ഭക്തി സാധന ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വ്യക്തി എന്താണ്? ഇത് വേണ്ട വിധം പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ മഹാപ്രഭു നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്ന 3 കാര്യം: നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതില് ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മളിപ്പോ മനസ്സിലാക്കി ശാസ്ത്രങ്ങളെ കുറിച്ച് അറിവില്ലായ്കയാണ് എന്ത് നമ്മുടെ പ്രശ്നം. നമുക്ക് ശാസ്ത്രങ്ങളെ കുറിച്ച് അറിവില്ലാത്തതാണ് നമ്മളെ കുഴപ്പം. അപ്പൊ നമ്മള് പെത്തരായ ജീവാത്മാവിന്റെ 4 ന്യൂനതകളുണ്ട്. നമുക്കൊക്കെ 4 ന്യൂനതകൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാല്, ഒന്ന്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. നമ്മൾ കാണുന്ന ഒരു കാര്യം എന്തായിരിക്കില്ല? കറക്റ്റ് ആയിട്ടുള്ളതല്ല. ഇന്ദ്രിയങ്ങള് അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ. പിന്നെ നമുക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണത കൂടുതലാണ്. നമുക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണത കൂടുതലാണ്. മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ഒരു പ്രവണത ആർക്കുണ്ട്? നമ്മളിലുണ്ട്. പിന്നെ മായയ്ക്ക് വശംവദനം, പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് സംഭവിക്കും? മായയ്ക്ക് വശംവദനം. ഈ 4 ന്യൂനതകൾ ആർക്കുണ്ട്? നമ്മളെല്ലാ ജീവാത്മാക്കൾക്കും. മനുഷ്യർക്കുള്ള 4 ന്യൂനതകളാണ് ഈ പറയുന്നത് ജീവാത്മാക്കൾക്കുള്ളത്. ഒന്ന്, തെറ്റ് ചെയ്യാനുള്ള പ്രവണത, വഞ്ചിക്കാനുള്ള പ്രവണത, പിന്നെ മായയ്ക്ക് വശംവദനാകുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായിട്ടുള്ളതാണ്. പൂർണ്ണമല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ കാണുന്നതും നമ്മൾ അറിയുന്നതും എന്താവണമെന്നില്ല, ശരിയാകണമെന്നില്ല. ഈ 4 ന്യൂനതകൾ ആരിലുണ്ട്? നമ്മൾ മനുഷ്യരിലുള്ളതാണ്. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ്? ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ. അതായത് ഭഗവാനെ കുറിച്ച് അറിവ് നൽകുന്ന ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവ് നമുക്കില്ലാത്തതാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം. നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവുന്ന എല്ലാ വീഴ്ചകൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന ശാസ്ത്രങ്ങൾ, ആ ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ. കാരണം അതുകൊണ്ട് നമുക്ക് എന്തറിയുന്നില്ല? എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതാണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ. ഇപ്പൊ നമ്മളെ 4 ന്യൂനതകൾ പറഞ്ഞത്: തെറ്റ് ചെയ്യാനുള്ള പ്രവണത, വഞ്ചിക്കാനുള്ള പ്രവണത, പിന്നെ മായയ്ക്ക് വശംവദനാകുക, നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്. ഇതാണ് 4 ന്യൂനതകൾ നമ്മളിലുള്ളത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം നമുക്ക് വേണ്ടത് ഇപ്പൊ ശാസ്ത്രത്തെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമുക്ക് അറിയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വച്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം. ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങൾ ഏതൊക്കെയാണ്? നിർഭയത, അസിസ്റ്റന്റ് ശക്തി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ ഉറപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോകമില്ലായ്മ, പ്രകൃതി സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗര്യം, അസൂയ, രാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. 26 എണ്ണം അല്ലെ? കിട്ടിയല്ലോ അല്ലെ? 26 എണ്ണം. 26 എണ്ണം. അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക ഗുണം. അർജുനൻ പക്ഷെ യുദ്ധം ചെയ്യാതിരുന്ന അർജുനൻ ഏത് ഗുണത്തിലേക്ക് മാറും?
ആസുരിക സ്വഭാവം. കാരണം നമുക്ക് പറഞ്ഞിരിക്കുന്ന നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അർജുനൻ ആസുരിക സ്വഭാവത്തിലേക്ക് അർജുനൻ ദൈവഗുണത്തിലാണ് ജന്മമെടുത്തത്. 20ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? അസുര സ്വഭാവമുള്ളവർക്ക് എത്ര ജന്മമെടുത്താലും ഭഗവാന്റെ ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ചിത്രക്കാർ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. നമ്മൾ വിചാരിക്കും ഈ ആസുര സ്വഭാവത്തിലുള്ളവർക്ക് അപ്പൊ ഒരിക്കലും ഭഗവാൻ അറിയാൻ സാധിക്കുന്നില്ലെന്ന്. ഭഗവാൻ പക്ഷെ അവിടെ അവസരം കൊടുക്കുന്നുണ്ട്. ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ ഇത്രയും കാരുണ്യവാനാണ്. പക്ഷെ ഭഗവാൻ എന്താണ്? ഭഗവാൻ ചെയ്യില്ല. ഭഗവാന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. അതായത് ആർക്കാ സാധിക്കുക റെക്കമെൻഡ് ചെയ്യാൻ? ഒരു ഗുരുവിന് സാധിക്കും, ഒരു സാധുവിന്. ഒരു പറയാ, നമ്മളിപ്പോ 2 ദിവസം മുന്നേ ഒരു കഥ പറഞ്ഞില്ലേ? നമ്മൾ ആരുടെയാണ്? രത്നാകരന്റെ, കാട്ടാളന്റെ കഥ പറഞ്ഞില്ലേ? ആരാണ് ഭഗവാൻ റെക്കമെൻഡ് ചെയ്ത് മാറ്റിയത്? നാരദ മഹർഷി. അതേപോലെ തന്നെ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഭഗവാൻ അറിയാനുള്ള അവസരം ആരിലൂടെ കിട്ടുക? ഒരു ഗുരുവിലൂടെ. ത്തിലുള്ള ഒരു സത്സംഗം, അങ്ങനെ ഒരു സാധുവിന്റെ സാന്നിധ്യം കൊണ്ടോ അങ്ങനെ അവർക്ക് മാറ്റം വരാനായിട്ട് സാധിക്കും. ഭഗവാൻ അവർക്ക് അനുകൂല്യം കൊടുക്കുന്നില്ല, പക്ഷെ ഭഗവാന്റെ അടുത്ത് റെക്കമെൻഡേഷൻ കൊടുക്കാൻ പറ്റും. ആർക്ക് സാധിക്കും? അതൊരു ഗുരുവിന് സാധിക്കും. അങ്ങനെ അവർക്ക് ചാൻസ് കിട്ടും. അല്ലാതെ ഭഗവാൻ കാരുണ്യവാനാണ്, പക്ഷെ ഭഗവാൻ ഇവർക്ക് എന്ത് ചെയ്യുന്നില്ല? കാരുണ്യം കൊടുക്കുന്നില്ല. പക്ഷെ അതിന്റെ അർത്ഥം അവർക്കൊട്ടും വരാൻ സാധിക്കില്ല എന്നല്ല, അവർക്ക് സാധിക്കും. ഇങ്ങനെ സാധിക്കും അവർക്ക്. അസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവം എങ്ങനെ നമ്മൾ പറഞ്ഞത്? ആസുരിക സ്വഭാവം ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇതാണ് ആസുരിക സ്വഭാവത്തിൽ. അവര് പൊതുവെ അജ്ഞാനികളാണ്. ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും അറിയില്ല. ശാസ്ത്ര നിഷേധികളാണ് അവര്. അവര് ചെയ്യുന്നത് കൊണ്ട് അവർക്കും പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടാവില്ല. അതായിരിക്കും ആസുരിക സ്വഭാവത്തിലുള്ളവര്. നരകത്തിന്റെ 3 കവാടങ്ങള്: കാമം, ക്രോധം, ലോഭം. ബദ്ധനായ ജീവാത്മാവിൽ കാണുന്ന 4 ദോഷങ്ങൾ കേട്ടോ. 3 അല്ല 4 എണ്ണില്ലേ? 4 ദോഷങ്ങൾ ഏതൊക്കെയാണ്? വഞ്ചിക്കാനുള്ള പ്രവണത, തെറ്റ് ചെയ്യാനുള്ള പ്രവണത, ഇന്ദ്രിയങ്ങൾ മായയുടെ പ്രഭാവം. നമ്മളിൽ കാണുന്നത്. അപ്പൊ നമ്മളെ കുറ്റമല്ല, ഇത് നമ്മളിൽ ഉള്ളതാണ്. അല്ലെ? നമുക്ക് മനസ്സിലാക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ്? നമ്മൾ ഭക്തരായ ജീവാത്മാക്കളിൽ കാണുന്ന 4 ദോഷങ്ങളാണ് ഇത്. ഇതിനെ നമ്മൾ മാറ്റണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ഭക്താത്മാവിൽ നിന്ന് മാറണം. നമ്മൾ മുക്താത്മാവായാലും ഇതൊക്കെ മാറുള്ളൂ. നമ്മളിൽ ഇത് ഉള്ളതാണ്. മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കാന്ന് മാത്രം. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിക്കുന്നത് എന്താണ്? നാമജപം, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, ഹരേ കൃഷ്ണ പ്രസാദം കഴിക്കുക, സേവനം എളുപ്പമുള്ള കാര്യമില്ല മഹാപ്രഭു പറഞ്ഞത്. പ്രസാദം കഴിക്കുക, നാമം ജപിക്കുക, സേവനം ചെയ്യുക. എളുപ്പമുള്ള കാര്യമാണ്. ഭഗവാൻ പറഞ്ഞ അത്രയും കൂടി ആര് പറഞ്ഞിട്ടില്ല. ഭഗവാൻ പറഞ്ഞ എന്താണ്? എന്നെ മാത്രം ശരണം പ്രാപിക്കാനാണ് ഭഗവാൻ പറയുന്നത്. എന്നെ മാത്രം വിശ്വസിക്കണം, എന്നെ മാത്രം ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ചൈതന്യ മഹാപ്രഭു അതൊന്നും പറഞ്ഞിട്ടില്ല. ഭഗവാന്റെ നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, ഇത്രേ പറയുന്നു. അപ്പൊ അത്രയും കാരുണ്യാവതാരാണ് ആര്? ചൈതന്യ മഹാപ്രഭു. ഭഗവാന്റെ കാരുണ്യാവതാരായിട്ടാണ് ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നത്. ഭഗവാൻ ആയുധം എടുക്കുന്നുണ്ട്, പക്ഷെ ചൈതന്യ മഹാപ്രഭു കാരുണ്യാവതാരായിട്ട് എടുക്കുമ്പോൾ ഒരു ആയുധം എടുക്കുന്നില്ല. അദ്ദേഹം കാരുണ്യത്തിലൂടെയാണ് എല്ലാവരെയും മാറ്റുന്നത്, പറഞ്ഞു മാറ്റുകൾ ചെയ്യുക. കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? നമ്മുടെ തന്നെ മനസ്സിലുള്ള ആസുരി ശക്തി ഓരോ വ്യക്തിയുടെ ഉള്ളിൽ